Hello guys, നമ്മുടെ വീഡിയോ കുറേ ദിവസമായി നമ്മൾ ഇടാത്തത്. അപ്പോൾ നമ്മളിതാ നമ്മളെ ഈ ഏഞ്ചൽ ഫിഷിൻ്റെ ടാങ്കിൽ നമ്മൾ റെഡിയാക്കിയതാണ്. നമ്മൾ കുറച്ച് മീനിൻ്റെ ഈ ഫീൽഡിലേക്ക് വരികയാണ് വീണ്ടും. നമ്മൾ മീൻ ഒഴിവാക്കി പ്രാവായി നോക്കിയത്. ഇപ്പോൾ നമ്മൾ കുറച്ച് മീൻ പോറ്റാൻ തുടങ്ങിയത്. ഇത് ഫൈറ്ററാണ്, ബിൽഡിങ്ങിനായി ഫൈറ്റർ. പിന്നെ കുറച്ച് ടെക്സ്റ്റഡോ, പിന്നെ ഒരു സ്ലിമ്മും ഉണ്ട് ഇതിൽ. പിന്നെ ഒരു സീഗ്രയും, പിന്നെ കുറച്ച് മിക്സ്ഡ് ഇട്ട് ഫുൾ റെഡ്, പിന്നെ റെഡ് ചില്ലി, പിന്നെ കുറേ ഉണ്ട്. പിന്നെ സാധാ മിക്സ്ഡ് ഇട്ട് എല്ലാം കൂടി മിക്സാക്കി പ്യുവറല്ല, പ്യുവർ റെഡ് ചില്ലി മാത്രമേ ഉള്ളൂ. വീഡിയോ നമ്മുടെ ഭാവിയിലെല്ലാം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. കുറേ ബോക്സെല്ലാം നമുക്ക് കുറേ കുറച്ചെണ്ണത്തിന് കൊടുക്കാൻ നോക്കുന്നുണ്ട് ഗൈസ്. ഇതിലുള്ള ഏഞ്ചൽ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ആർക്കും വേണമെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് കോൺടാക്ട് ചെയ്താൽ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റില്ല. വീട്ടിൽ വന്ന് വാങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ വന്ന് വാങ്ങിക്കാം. ഫുള്ളിന് കൊടുത്താണ് നമുക്ക് ഒരു മിതമായ റേറ്റിലാണ് കൊടുക്കുന്നത്. ഒന്നായിട്ട് എടുക്കുമ്പോൾ നമ്മൾ കുറച്ചെടുക്കും. നമ്മൾ അല്ലാത്തവർക്ക് ജോഡിക്ക് 50 റുപ്യാണ് വാങ്ങുന്നത് കേട്ടോ ഗൈസ്. ജോഡിക്ക് 50 റുപ്യാണ് വാങ്ങുന്നത്. അത് നമ്മൾ ഒരു മാക്സിമം കുറച്ചതാണ്, 50 റുപ്യാണ്. ഷോപ്പിലെല്ലാം 70-80 എല്ലാം ആണുള്ളത് ഗൈസ്. നമ്മുടെ കൈമേലുള്ള പ്രാവിനെല്ലാത്തിനും കാണിച്ചു തരാം ഗൈസ്. നമ്മളിപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ പ്രാവാക്കിയുള്ള പ്രാവ് ഇതാ 2 ചിക്സ്, പിന്നെ ബാക്കിയുള്ള വീടുകളില്ല. ഇവിടെയുള്ള കൂട് കൊടുത്ത് നമ്മളെ അടിച്ച യൂട്യൂബ് അടിച്ച കൂടില്ല, അതെല്ലാം നമ്മൾ കൊടുത്ത് ഇതൊന്നും കൂട്ടില്ല. ബാക്കി അതിൻ്റെ കൂടെ അല്ലാതെ നമ്മൾ കൊടുത്തു ഇതാക്കിയത്. അപ്പോൾ വലിയ പ്രായം നമ്മൾ കൊടുത്തില്ല, ഇപ്രായം കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും വേണമെങ്കിൽ ഈ ചിപ്സിനെ ഈ കുട്ടികളെ നമ്മൾ ഗിവ് അവേ കൊടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 1K സബ്സ്ക്രൈബറായ നമ്മൾ ഉറപ്പായിട്ട് ഇതിനെ ഗിവ് അവേ കൊടുക്കും ഗൈസ്. നമ്മുടെ ഇതോ അല്ല അടുത്ത ചിപ്സോ ഉറപ്പായിട്ടും കൊടുക്കും ഗൈസ്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തുക. ബൈ ബൈ ഗൈസ്.